അസ്സലാമലൈക്കും. ചെസ് നമ്പർ 106 ക്രിസ്പി ചിക്കൻ ബോൾസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ക്രഷ് ഞാൻ ചെയ്തത്. ഒരു 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡർ 1 ടീസ്പൂൺ, അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയില 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പുതിനയില ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ജീരകപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകപ്പൊടിയാണ്. പിന്നെ 2 പൊട്ടറ്റോ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചിട്ടുള്ളതാണ്. നന്നായിട്ട് വേവിച്ച് ഉടച്ചിട്ടുള്ളതാണ്. ഇത് 2 പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കുക. നമ്മുടെ കൈവെള്ളയിൽ അല്പം എണ്ണ തടവി ഒരു ബൗളാക്കി മാറ്റുക. നമ്മുടെ മീഡിയം സൈസ് ബൗളാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു 13 ബൗളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു മെഷർമെൻറ്റിൽ നിന്ന്. ഇതുപോലെ നന്നായിട്ട് നല്ലൊരു മിനുസത്തിൽ തന്നെ ബൗളാക്കി മാറ്റുക. എല്ലാ ബൗൾസും ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനേക്കുള്ള കോട്ടിങ് തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായി ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്തിട്ടുള്ളതാണ്. 2 കപ്പ് കോൺഫ്ലെക്സും എടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലെക്സ് നിങ്ങൾക്ക് കയ്യിൽ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിന് നന്നായിട്ട് കോട്ടിങ് ആയിക്കോളും. ഇത് ആദ്യം മുട്ടയിൽ മുക്കുക, പിന്നെ ഇതാ കോൺഫ്ലെക്സിൽ മുക്കുക, വീണ്ടും നമ്മൾ മുട്ടയിലേക്ക് മുക്കുക, വീണ്ടും കോൺഫ്ലെക്സിൻ്റെ കോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 തവണ ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി ഇതാ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം. ഓയിൽ നല്ല ചൂടാകാൻ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഗോൾഡൻ ഷെയ്ഡാകുന്ന സമയത്ത് നമ്മൾക്കത് അടുപ്പിൽ നിന്നും മാറ്റാം. ഹൈ ഫ്ലെയിമിൽ വെക്കണം. നമ്മൾ കോരുന്നതിന് ഒരു 3 മിനിറ്റ്സ് മുന്നേ ഹൈ ഫ്ലെയിമിൽ വെക്കുക. നമ്മൾക്ക് ഏത് ഇഷ്ടത്തിലാണ് നമ്മളുടെ ഇഷ്ടം അതുപോലെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു സ്നാക്ക് എന്ന് പറയുന്നത് ചൂടോടെ തന്നെ കഴിക്കണം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.